ഇതൊരു പാനസോണിക്കിൻ്റെ വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത് മോട്ടർ വർക്ക് ചെയ്യില്ല. ഡ്രൈവ് മോട്ടർ കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യും. ഇതിപ്പോൾ 10 മിനിറ്റ് ഉള്ളത് ഇപ്പോൾ 6 മിനിറ്റായി, എന്നിട്ടും മോട്ടർ എടുക്കില്ല. ഇനി കംപ്ലൈൻറ്റ് വരുന്നത് മോട്ടർ കംപ്ലൈൻ്റ് ആണ്. മോട്ടറിലേക്കുള്ള വയർ കട്ടായാലും ഉണ്ടാവും, അതുപോലെ ബോർഡ് കംപ്ലൈൻറ്റ് വന്നാലും ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ വേറൊരു മെഷീൻ സെയിം മെഷീൻ്റെ ഡെയിലി വിട്ട് നോക്കിയപ്പോൾ ബോർഡ് വർക്കിംഗ് ആണ്, മോട്ടർ പോയിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മോട്ടറിൻ്റെ കാർബൺ പോയിട്ടുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ കമ്പനി രജിസ്റ്റർ ചെയ്യുക, ഗ്യാരണ്ടി ഉണ്ടാവുമല്ലോ 10 കൊല്ലം.